വാഷിംഗ് മെഷീൻ വാങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിവിടെ ഞാൻ പറയാൻ വേണ്ടി പോവുകയാണ്. അതായത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീന് വാഷ് പ്രോഗ്രാംസ് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. ഒരു 20-25 വാഷ് പ്രോഗ്രാംസ് അവൈലബിൾ ആണ്. പക്ഷെ ആക്ച്വലി ഒരാള് 2-3 വാഷ് പ്രോഗ്രാം മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ കണ്ണ് മഞ്ഞളിക്കാൻ വേണ്ടി നിൽക്കേണ്ട. നമുക്ക് ആവശ്യമുള്ള വാഷ് പ്രോഗ്രാം ഉണ്ടോ എന്ന് മാത്രം ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് പറയാനുള്ളത്, ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനേക്കാളും ബെറ്റർ ക്ലീനിങ്ങും ബെറ്റർ കെയറും കിട്ടുന്നത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനിലാണ്. തുണിക്ക് ടോപ്പ് ലോഡ് ആവറേജ് വാഷിംഗ് മെഷീനേക്കാൾ കൂടുതൽ വാട്ടർ സേവ് ചെയ്യുന്നത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ്. ആർ പി എം എന്ന് പറയുമ്പോൾ റൊട്ടേഷൻ പെർ മിനിറ്റ് ആണ്. അതായത് ഡ്രം കറങ്ങുന്ന ഫാസ്റ്റിനെയാണ് RPM ആയിട്ട് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒപ്പം ലഭിക്കുന്നത് ഒരു ഇൻഫ്ലോയും ഒരു ഔട്ട്ഫ്ലോ പൈപ്പുമാണ് അതിൻ്റെ ഒപ്പം ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. അതുകൂടാതെ തന്നെ ഒരു മോഡലിനൊപ്പം നിങ്ങൾക്ക് സ്റ്റാൻഡ് അവൈലബിൾ അല്ല. അത് നമ്മൾ എക്സ്ട്രാ വാങ്ങേണ്ടതാണ്. അത് നമുക്ക് നമ്മുടെ ഇൻസ്റ്റാളേഷൻ ടീമിൻ്റെ നിന്ന് വാങ്ങാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഷോപ്പിൽ നിന്നും വാങ്ങാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ പറയുന്ന എല്ലാ മോഡൽസിനും ഫ്രീ ഇൻസ്റ്റാളേഷൻ അവൈലബിൾ ആണ്. അവർ നമ്മുടെ വീട്ടിൽ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് ചോദിച്ച് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഫാമിലിയിൽ 2-4 ഇടയ്ക്കാണ് ജനങ്ങളുള്ളതെങ്കിൽ ഒരു 6 കിലോയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 4-5 ഇടയ്ക്കാണെങ്കിൽ ഒരു 7 കിലോയും ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. അപ് ടു 6 പേര് വരെയാണെങ്കിൽ ഒരു 8 കിലോ നമുക്ക് ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ മോർ ദാൻ 8 പീപ്പിൾ ആണ് നിങ്ങളുടെ വീട്ടിലുള്ളതെങ്കിൽ നമുക്കൊരു 9 കിലോ അല്ലെങ്കിൽ ഒരു 10 കിലോ ആണ് ആവശ്യമായി വരുന്നത്. അപ്പം ഞാനിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാ മോഡൽസിനും ഡിഫറെൻറ്റ് KGസിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ മോഡൽസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൈസ് ചേഞ്ച് ഇല്ലാതെ തന്നെ പ്രൊഡക്റ്റ് വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. IFBയുടെ 8 kg 5 സ്റ്റാർ വാഷിംഗ് മെഷീൻ ആണ്. ഇതിന്റെ ഫങ്ഷൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ 4D വാഷിംഗ് സിസ്റ്റം ആണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പറയുകയാണെങ്കിൽ 4 സൈഡിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് വാഷ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് 4D വാഷ് സിസ്റ്റം എന്ന് പറയുന്നത്. അത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഡ്രം ആണ് ഇതിന് വന്നിരിക്കുന്നത്. അത് ക്രഷന്റ് 3 സെറ്റപ്പിലാണ് ഡ്രം വന്നിരിക്കുന്നത്. 14 വാഷ് പ്രോഗ്രാമാണ് IFB നമുക്ക് തന്നിരിക്കുന്നത്. അടുത്ത പോയിന്റാണ് അക്വ എനർജി. അക്വ എനർജി എന്ന് പറയുമ്പോൾ ഒരു ഡിവൈസിന്റെ ഹെൽപ്പോട് കൂടി വെള്ളവും ഡിറ്റർജന്റും നല്ല രീതിയിൽ മിക്സ് ആയിക്കൊണ്ട് വാഷിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് അക്വ എനർജി എന്ന് പറയുന്നത്. ഇത് ബെറ്റർ ക്വാളിറ്റി വാഷിന് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ പവർ സ്റ്റീം വാഷ് ഇതിനകത്ത് അവൈലബിൾ ആണ്. പിന്നെ ഒരു പ്രത്യേകതരം ഫംഗ്ഷൻ എന്ന് പറയുകയാണെങ്കിൽ ഓട്ടോ ഇംബാലൻസ് വൈബ്രേഷൻ കൺട്രോൾ. അതായത് നമ്മുടെ ഡ്രസ്സൊക്കെ ഡ്രൈ ചെയ്യുന്ന സമയത്ത്, അതായത് സ്പിൻ ചെയ്യുന്ന ടൈമിൽ ഒരു സൈഡിൽ അത് അടിഞ്ഞു കൂടത്തില്ല. അങ്ങനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് ഓട്ടോ ഇംബാലൻസ് വൈബ്രേഷൻ കൺട്രോൾ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നത് പെട്ടെന്ന് ഡ്രസ്സ് കുരുക്ക് വീഴാതെ എടുക്കാനും അതുകൂടാതെ തന്നെ ഡ്രൈ ചെയ്യുന്ന സമയത്ത് ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങി കൂടാതിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. അടുത്തൊരു ഫംഗ്ഷനാണ് ഫോം ഡിറ്റക്ഷൻ. അതായത് വാഷ് ചെയ്യുന്ന ടൈമിൽ അധികമായിട്ട് പത വാഷിംഗ് മെഷീനകത്തുണ്ടെങ്കിൽ അത് ഡിറ്റക്ട് ചെയ്ത് റിമൂവ് ചെയ്യുന്ന ഒരു ഫംഗ്ഷനാണ്. അപ്പോൾ അധികമായിട്ട് സോപ്പ് പത വാഷിംഗ് മെഷീനിൽ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ക്ലീനിങ് കിട്ടത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷനാണ് ഫോം ഡിറ്റക്ഷൻ എന്ന് പറയുന്ന ഫംഗ്ഷൻ. അടുത്തൊരു ഫംഗ്ഷനാണ് ഹൈ ലോ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ. അതായത് വോൾട്ടേജ് വേരിയേഷൻ ഉണ്ടായാൽ തന്നെ അത് പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഫംഗ്ഷനാണ് ഇത്. പിന്നെ വരുന്നതാണ് ലോണ്ടറി ആഡ് ഓപ്ഷൻ. ലോണ്ടറി ആഡ് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ലോണ്ടറി ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫംഗ്ഷനാണ് ഇത്. അടുത്തൊരു ഫംഗ്ഷനാണ് ഡിലേ സ്റ്റാർട്ട്. നമ്മുടെ ടൈമിനനുസരിച്ച് നമുക്ക് വാഷിംഗ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫംഗ്ഷനാണ് ഇത്. LED ഡിസ്പ്ലേ ഇതിന് അവൈലബിൾ ആണ്. സെൽഫ് ഡയഗ്നോസിസും ഇതിനകത്ത് അവൈലബിൾ ആണ്. അതായത് ഇപ്പൊ എന്തെങ്കിലും എറർ വാഷിംഗ് മെഷീനകത്ത് ഉണ്ടെങ്കിൽ അത് ഡിസ്പ്ലേയിൽ കാണിക്കുകയും നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ഒരു ടെക്നീഷ്യനെ വിളിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഇത് ഹെൽപ്പ് ചെയ്യുന്നു. 75 കിലോയാണ് ഈ വാഷിംഗ് മെഷീന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. 4 ഇയർ ആണ് പ്രൊഡക്റ്റിന് കമ്പനി വാറന്റി നൽകുന്നത്. 10 ഇയർ ആണ് കമ്പനി ഇതിന്റെ മോട്ടറിന് വാറന്റി നൽകുന്നത്. അതുകൂടാതെ തന്നെ വേറൊരു വാഷിംഗ് മെഷീനിൽ കാണാത്ത 10 ഇയർ സ്പെയർ സപ്പോർട്ടും കൂടി കമ്പനി ഇതിന് നൽകുന്നുണ്ട്. അത് ഇപ്പൊ ഞാൻ പറഞ്ഞ 5 വാഷിംഗ് മെഷീനും ഈ ഒരു വാറന്റി കമ്പനി നൽകുന്നില്ല. അതായത് നിങ്ങൾ ഇന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ 10 കൊല്ലത്തേക്ക് അതിന്റെ സ്പെയറിന് കമ്പനി നിങ്ങൾക്ക് വാറന്റി നൽകുന്നതാണ്. IFBയുടെ ഇന്നത്തെ റേറ്റ് വന്നിരിക്കുന്നത് 36,990 രൂപയാണ്. അപ്പോൾ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വാറന്റി എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്ഷൻ ഉണ്ട് ഇതിനകത്ത്. അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്.
ഇത് വന്നിരിക്കുന്നത് 1400 RPM-ലാണ്. LGയുടെ ഫങ്ഷൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഡയറക്റ്റ് ഡ്രൈവ് ഇൻവെർട്ടർ ആണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് കറണ്ട് കൺസംഷൻ കുറയ്ക്കാനും അതുപോലെ തന്നെ സൗണ്ട് കൺട്രോൾ ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. 14 വാഷിംഗ് പ്രോഗ്രാംസ് ആണ് കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടാതെ നിങ്ങൾ LGയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ ഒരു 20 വാഷിംഗ് പ്രോഗ്രാംസ് കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ മൊബൈലൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ നമുക്ക് വാഷിംഗ് പ്രോഗ്രാംസും ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ടോട്ടൽ 34 വാഷിംഗ് പ്രോഗ്രാംസ് അവൈലബിൾ ആയിട്ട് ഈ വാഷിംഗ് മെഷീനിൽ ലഭിക്കും. അപ്പോൾ ഇത്രയും വാഷിംഗ് പ്രോഗ്രാംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കേണ്ടതാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഡ്രം ആണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. 6 മോഷൻ DD ടെക്നോളജി ആണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് വാഷ് ചെയ്യുന്ന സമയത്ത് ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും താഴേക്കും മുകളിലേക്കും തുണിയിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് ഇത് LG യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് എല്ലാ വാഷിംഗ് മെഷീനിലും അവൈലബിൾ ആണ്. അവർ കുറച്ച് ടെക്നിക് പരമായിട്ട് നെയിം നൽകുന്നേ ഉള്ളൂ ഇതിന്. AIDD ടെക്നോളജി, അതായത് ഓരോ ഡ്രസ്സിന്റെ മെറ്റീരിയൽ അനുസരിച്ച് വാഷിംഗ് മെഷീൻ തന്നെ നമുക്ക് വാഷിംഗ് പ്രോഗ്രാംസ് സജസ്റ്റ് ചെയ്യുന്ന ടെക്നോളജിയാണ് AIDD ടെക്നോളജി എന്ന് പറയുന്നത്. അടുത്ത ഫംഗ്ഷനാണ് ലോണ്ടറി ആഡ് ഓപ്ഷൻ. അതായത് ഒരു വാഷിംഗ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് അതിനകത്തേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫംഗ്ഷനാണ് ഇത്. അടുത്ത ഫംഗ്ഷനാണ് ടെർബോ വാഷ് 59 മിനിറ്റ്. 1 ഹവറിനുള്ളിൽ തന്നെ വാഷിംഗ് പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു വാഷിംഗ് പ്രോഗ്രാമാണ് ടെർബോ വാഷ് 59 മിനിറ്റ്. ഹൈജീൻ സ്റ്റീം വാഷ്, അതായത് ഹീറ്റ് നൽകിക്കൊണ്ട് വാഷ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഹൈജീൻ സ്റ്റീം വാഷ് എന്ന് പറയുന്നത്. അതായത് ബാക്ടീരിയസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് ഈ ടെക്നോളജി കമ്പനി യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ കമ്പനി ഇതിന് കൊടുത്തിരിക്കുന്നത് LED ഡിസ്പ്ലേ ആണ് കമ്പനി ഇതിന് നൽകിയിരിക്കുന്നത്. അടുത്തൊരു ഫംഗ്ഷനാണ് സ്മാർട്ട് ഡയഗ്നോസിസ്. അതായത് വാഷിംഗ് മെഷീനിൽ എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഡിസ്പ്ലേയിൽ കാണിക്കുകയും നിങ്ങൾക്ക് ഒരു ടെക്നീഷ്യനെ വിളിക്കാനോ അല്ലെങ്കിൽ എന്താണ് കംപ്ലൈൻസ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. 64 ലിറ്റർ ആണ് LGയുടെ ഈ വാഷിംഗ് മെഷീൻ ഒരു വാഷിംഗ് പ്രോഗ്രാമിന് യൂസ് ചെയ്യുന്നത്. 60 കിലോയാണ് ഈ വാഷിംഗ് മെഷീന്റെ വെയിറ്റ് വരുന്നത്. 2 ഇയർ ആണ് പ്രൊഡക്റ്റിന് കമ്പനി വാറന്റി നൽകിയിരിക്കുന്നത്. 10 ഇയർ ആണ് മോട്ടറിന് കമ്പനി വാറന്റി നൽകിയിരിക്കുന്നത്. LGയുടെ ഈ വാഷിംഗ് മെഷീന് ഇന്നത്തെ റേറ്റ് വന്നിരിക്കുന്നത് 38,390 രൂപയാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.